श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयंरूपकदा मह्यं ददाति सुखदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सगजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिदांश हे कृष्ण करुणा सिंधु दीन बंधु जगतपते गोपेश गोपिका कांदा राधा कांदा नमस्ते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुस्ती देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्ण भक्तरूपा स्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्या नाम्ने गौरतिश्री नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिनि नमस्ते सारस्वती देवी गौरवाणी प्रचारिणि निर्विशेष शून्यवादी पाश्चात्यदेशधारिणि जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय नमो नमः। शिल प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरे हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमस्तुते। ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 44. ഈ അദ്ദേഹത്തിൽ ഒരു 3 ശ്ലോകങ്ങളേ ഉള്ളൂ. സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ശിതിസുതസ്വജനാർത്തദാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരേ സദയാവലോകാം. നൃപസ്തുജിതം മഹതാം മധുത്തീർ സേവാനുയുക്ത മനസാം അഭവോപി ഫൽഗുഃ. യോദിസ്ത്യജാൻ ശിതിസുതസ്വജനാർത്തദാരാൻ പ്രാർത്യാം ശ്രിയം സുരവരേ സദയാവലോകാം. ന ചന്ദ്രപസ്തുജിതം മഹതാം മധുത്തീർ സേവാനുരക്ത മനസാം അഭവോപി ഫൽഗുഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ശിതിസുതസ്വജനാർത്തദാരാൻ പ്രാർത്യാം ശ്രിയം സുരവരേ സദയാവലോകം. നൈച്ഛന്ദ്രവസ്തുജിതം മഹതാം മധുവിത്
സേവാനുരക്തമനസോ മപഗോഭിവൽഗുഃ യോ ദുസ്ത്യജാൻ ക്ഷിതിസുത സ്വജനാർത്തധാരാൻ പ്രാപ്യം ശ്രിയം സുരവരൈ സദയാവലോകാം നൃപസ്തതുജിതം മഹതാം മധുദ്വീ സേവാനുരക്തമനസാ മപഗോഭിവൽഗുഃ చెలుగులు విజయనారాయణ మాతాజీ చెలుగు. హరే కృష్ణ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്തജാൻ ക്ഷിതി സുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരേ സദയാവലോകാം നൈചിന്ദ്രവസ്തതുജിതം മഹതാ മധുദിഷ് സേവാനുരക്ത മനസാം അഭവോ വിഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചെലുగు. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലുగు. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുതാ സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈചതൃപസ്തതുജിതം മഹതാം മധുദിഷ് സേവാനുരക്ത മനസാമവോഭിഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതി സുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൃന്നുപസ്തതുചിതം മഹതാം മധുദ്വിട് സേവാനുരക്ത മനസാമഭവോ അപി ഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാൽജി ശ്യാമദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൃന്നുപസ്തതുചിതം മഹതാം മധുദ്വിഷ് സേവാനുരക്ത മനസാമഭവോ വിഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൃന്നുപസ്തതുചിതം മഹതാം മധുദ്വിഷ് സേവാനുരക്ത മനസാമഭാവോ വിഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതി സുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൃന്നൃപസ്തതുചിതം മഹതാം മധുദ്വിഡ് സേവാനുരക്ത മനസാമഭവോ അഭിഫൽഗുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതി സുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സ്വരം വരേ സദയാവലോകാം നൈച്ഛന്യപസ്തദുജിതം മഹതാം മധുദ്വിഷ് സേവാനുരക്ത മനസാമ ഭവോഭിഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലുgu. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുത സ്വജനാർത്തധാരാൻ പ്രാർത്യാം ശ്രിയം സുരവരൈഃ സദയാവലോകാം നൈച്ഛൃന്നപസ്തതുചിതം മഹതാം മധുദ്വിഷ് സേവാനുരക്ത മനസാ ഭവോ
फल्गुः। हरे कृष्ण प्रभु जी। अनिता माता जी कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यो दुस्त्यजांशिदि सुदस्व जनार्ददारान् प्रार्थ्यां श्रियं सुरवरे सदयावलोकाम् नैचन्नृपस्तदुचितं महदां मधुद्दिड् सेवानुरक्त मनसा अभवो अभिफल्गुः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा जी नंबर माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। हरे कृष्ण। नमो भगवते वासुदेवाय। यो दुस्त्यजांशिति सुदस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरेः सदयावलोकां नैत्यद्रुपस्तदुचितं महदां मधुद्दिप् सेवानुरक्तमनसामभवो विभग्गुः। हरे कृष्ण प्रभु जी। हरे कृष्ण। सलाम माता जी। हरे कृष्ण। चलिए बोलो। ओम नमो भगवते वासुदेवाय स्वजनातधारान् प्रार्थ्यां श्रियं सुरवरै सदयावलोकां नैचन्द्रभस्तादुजेदं महदां मधुद्वेट् स्तेवानुरक्ता मनसामभवो विफल्गो। हरे कृष्ण प्रभु जी। हरे कृष्ण। विजयश्री माता जी हरे कृष्ण। प्रणामं प्रभुजी। प्रणाम श्री हरे कृष्ण। नमो भगवते वासुदेवाय। यो दुस्त्यजांशिदि सुदस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवैरसदयावलोकां नैश्चन्नृपस्तदुचितं महदां मधुधिड् सेवानुरक्तमनसामभवो अभिफल्गुः। हरे हरे कृष्ण। स्वर्णप्रभा माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुतस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरै सदयावलोकां नैच्छन्नृपस्तदुचितं महदां मधुद्दिट् सेवानुरक्तमनसामभवो विफल्गुः। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुदस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरै सदयावलोकां नैचन्युपस्तदुचितं महदां मधुद्दिट् सेवानुरक्तमनसामभवो अभिवा फल्गुः। हरे कृष्ण प्रभु जी। हरे कृष्ण। सलाम माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुदस्वजनार्दतारान् प्रार्थ्यं श्रियं सुरवरै सदयावलोकां नैचन्यप्रस्तदुचितं महदां मधुद्वेट् सेवानुरक्तमनसामभवो अभिफल्गुः। हरे कृष्ण प्रभु जी। भारती अम्मा माता जी हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुतस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरै सदयावलोकां नैच्छन्नृपस्तदुचितं महदां मधुद्विग् सेवानुरक्तमनसा मभवोऽपि फल्गुः। हरे कृष्ण। हरे कृष्ण माता जी। बेदिया माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुतान् स्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरे सदयावलोकां नैच्छन्नपदस्तदुचितं महदां मधुद्दिट् सेवानुरक्तमनसा अभवोऽपि फल्गुः। हरे कृष्ण प्रभु जी। गीता माता जी हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुदस्वजनार्थदारान् प्रार्थ्यां श्रियं सुरवरे सदयावलोकां
നൈചന്ദ്രഭസ്തദുചിതം മഹദാ മധുദ്വിഗ് സേവാനുരക്തമനസാമഭവോഭി ഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। गीता सी माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുത സ്വജനാർത്ഥധാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈചന്ദ്രപസ്തദുചിതം മഹതാം മധുദ്വേട് സേവാനുരക്തമനസാമഭവോപി ഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। सावित्री वैश्री माता जी। हरे कृष्ण प्रभुजी। प्रणाम प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुधा स्वजनार्थधारान् प्रार्थ्यां श्रियं सुरवरैः सदयावलोकाम् नैश्चन्द्रवस्तदुजितं महदा मधुदित् सेवानिरक्तमनसामभवोऽपि फल्गुः. हरे कृष्ण प्रभुजी। हरे कृष्ण। शोभा प्रदीप माता जी। हरे कृष्ण। हरे कृष्ण। उषा नायर माता जी। हरे कृष्ण। കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ദുസ്ത്യജാൻ ക്ഷിതിസുതസ്യ ജനാർത്ഥധാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈസൃനിപസ്തദുചിതം മഹദാ മധുദ്വിഗ് സേവാനുരക്തമനസാമഭവോപി ഫൽഗുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। शोभा प्रदीप माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुधा स्वजनार्थधारान् प्रार्थ्यां श्रियं सुरवैरे सदयावलोकां नैचन्द्रवस्तुदचिदं महदामधुदित् सेवानुरक्तमनसामभवोऽपि फल्गुः. हरे कृष्ण। हरे कृष्ण। जय माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। यो दुस्त्यजान् क्षितिसुधः स्वजनार्थधारान् प्रार्थ्यां श्रियं सुरवरैः सदयावलोकां नैचन्निपस्तदुचितं महदां मधुद्दे सेवानुरक्तमनसामभवोऽपि फल्गुः. हरे कृष्ण। हरे कृष्ण। ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. വിവരം ഭാവാർത്ഥന ശിവദേവ ഗോസ്വാമി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഭരത മഹാരാജാവിന്റെ പ്രവൃത്തികൾ അത്ഭുതകരങ്ങളാണ്. മറ്റുള്ളവർക്ക് ത്യജിക്കുവാൻ വൈഷമ്യമുള്ളതെല്ലാം അദ്ദേഹം ത്യജിച്ചു. രാജ്യവും കുടുംബവും ഭാര്യയെയും ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ ദേവന്മാർക്ക് പോലും അസൂയ ഉളവാക്കുന്നതായിരുന്നെങ്കിലും അവയും അദ്ദേഹം ഉപേക്ഷിച്ചു. അദ്ദേഹത്തിനെ പോലെ ഒരു മഹാവ്യക്തി ഒരു ഭക്തനായി തീരാൻ തികച്ചും അനുയോജ്യനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം, ഐശ്വര്യം, യശസ്, ജ്ഞാനം, ശക്തി, പരിത്യാഗം എന്നിവകളാൽ വളരെയധികം ആകർഷിക്കപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹത്തിന് സർവവും പരിത്യജിക്കുവാൻ കഴിയുമായിരുന്നു. കൃഷ്ണൻ അത്ര ആകർഷകനായതിനാൽ ഒരുവൻ അദ്ദേഹത്തിന് വേണ്ടി എന്തും പരിത്യജിക്കുവാൻ കഴിയും. തീർച്ചയായും ഭഗവാന്റെ പ്രേമ സേവനങ്ങളിൽ മനസ്സുകൾ ആകൃഷ്ടമാകുന്നവർക്ക് മോശം പോലും നിരർത്ഥവും നിസ്സാരവുമാണ്. കൃഷ്ണന്റെ സർവ ആകർഷണീയത വിവരിക്കുന്നതാണ് ഈ ശ്ലോകം. ഭരത മഹാരാജാവിന് കൃഷ്ണനോട് അത്രയേറെ ആകർഷണം ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം തന്റെ ഭൗതികമായ സർവ്വ ആസ്തികളും ഉപേക്ഷിച്ചു. സാധാരണയായി ഭൗതികവാദികളായ ആളുകൾ അത്തരം ആസ്തികളോട് വളരെ ആസക്തിയുള്ളവരായിരിക്കും.
അതോ ഗൃഹക്ഷേത്ര സുതാപ്ത വിത്ത് ജനസ്യ മോഹോയം അഹം മമേതി. ഭാഗവതം 5:5-8. ഒരുവൻ അവന്റെ ശരീരം, ഗൃഹം, സമ്പത്ത്, സന്താനങ്ങൾ, ബന്ധുക്കൾ എന്നിവകളാൽ ആകർഷണമുള്ളവനായിരിക്കും. ഈ രീതിയിൽ ഞാനെന്നും എന്റേതും എന്നുള്ള അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന അവൻ ജീവിതത്തിന്റെ വ്യാമോഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഭൗതിക കാര്യങ്ങളിൽ ആകർഷണം ഉണ്ടാകും, തീർച്ചയായും വ്യാമോഹം നിമിത്തമാണ്. ഭൗതിക കാര്യങ്ങളിലുള്ള വ്യാമോഹത്തിന് യാതൊരു മൂല്യവും ഇല്ലെങ്കിലും ബദ്ധാത്മാവുകൾ അതിലേക്ക് തിരിയുന്നു. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ഒരുവൻ കൃഷ്ണന്റെ ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ലീലകളുടെയും ആകർഷണങ്ങളിൽ മുഴുകുന്ന വർഷം അവന്റെ ജീവിതം വിജയപ്രദമാകും. മായാവാദികൾ ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുന്നതിൽ ആകൃഷ്ടരാകുന്നു. പക്ഷെ അലിഞ്ഞു ചേരാനുള്ള അഭിലാഷത്തെക്കാൾ ആകർഷണീയനാണ് കൃഷ്ണൻ. ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കാതിരിക്കുക എന്നാണ് അഭവ എന്ന വാക്കിന്റെ പൊരുൾ. ഒരു ഭക്തൻ തനിക്ക് പുനർജന്മമുണ്ടോ ഇല്ലയോ എന്ന് ഗൗനിക്കാറേയില്ല. ഏതവസ്ഥയിലും ഭഗവാന്റെ സേവനത്തിൽ മാത്രം അവൻ സംതൃപ്തനാണ്. അതാണ് യഥാർത്ഥ മുക്തി. ഇഹായസ്യ ഹരേർ ദാസ്യേ കർമ്മണ മനസാ ഗിരാ നിഗലസ്വാഭി അവസ്ഥാസു ജീവൻ മുക്ത സ ഉച്യതേ. ശരീരം, മനസ്സ്, ബുദ്ധി, വാക്കുകൾ എന്നിവകളാൽ ഭഗവാനി സേവനകർമ്മം അനുഷ്ഠിക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ തന്നെ മുക്തനായ വ്യക്തിയായിരിക്കും. ഭക്തിരസാമസിന്ധു 1:2-187. സദാ കൃഷ്ണന് സേവനമനുഷ്ഠിക്കുവാൻ ഇച്ഛിക്കുന്ന വ്യക്തി പരമദിവ്യോത്തകൃഷ്ണനായ ഒരു ഭഗവാൻ ഉണ്ടെന്നും ആ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ കൃഷ്ണനാണെന്നും ജനങ്ങളെ ബോധ്യമാക്കാനുള്ള മാർഗങ്ങളിൽ തൽപരനായിരിക്കും. അതാണ് അവന്റെ അഭിലാഷം. അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നത് പ്രശ്നമല്ല. ഇതിനെ ഉത്തമ ശ്ലോക ലാലസം എന്ന് വിളിക്കുന്നു. 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യജ്ഞായ ധർമ്മപദയേ വിധിനൈപുണായ യോഗായ സാംഖ്യശിരസേ പ്രകൃതീശ്വരായ നാരായണായ ഹരേ നമ ഇത്യുദാരം ആസിൻ മൃഗത്വമഭിയാ സമുദാജഹാര. യജ്ഞായ ധർമ്മപദയേ വിധിനൈപുണായ യോഗായ സാംഖ്യശിരസേ പ്രകൃതീശ്വരായ നാരായണായ ഹരേ നമ ഇത്യുദാരം ആസിൻ മൃഗത്വമഭിയാ സമുദാജഹാര. ഒരു മാനിന്റെ ശരീരത്തിലായിരുന്നെങ്കിൽ പോലും ഭരതമാരചാവ് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ വിസ്മരിച്ചിരുന്നില്ല. അതിനാൽ മാനിന്റെ ശരീരം ത്യജിക്കുമ്പോൾ അവൻ താഴെ പറയും പോലെ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ യജ്ഞത്തിന്റെ മൂർത്തരൂപമാണ്. ആചാരപരമായ കർമ്മത്തിന്റെ ഫലം അദ്ദേഹം നൽകുന്നു. ധാർമ്മിക സമ്പ്രദായങ്ങളുടെ സംരക്ഷകനും നിഗൂഢ യോഗത്തിന്റെ മൂർത്തരൂപവും സമസ്ത ജ്ഞാനങ്ങളുടെയും പ്രഭുവും സമഗ്ര സൃഷ്ടിയുടെയും നിയന്താവും എല്ലാ ജീവസത്തുക്കളുടെയും പരമാത്മാവും അദ്ദേഹമാകും. അദ്ദേഹം സുന്ദരനും ആകർഷകനുമാകുന്നു. അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിൽ നിരന്തരം മുഴുകുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ ഈ ശരീരം ത്യജിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭരതമഹാരാജാവ് അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിച്ചു. സകല വേദങ്ങളും കർമ്മജ്ഞാനം, യോഗം, ഫലേച്ഛകർമ്മം, ഊഹാപോഹജ്ഞാനം, നിഗൂഢ യോഗം എന്നിവകൾ മനസ്സിലാക്കുന്നതിനായി ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണ്. നാം ഏതെല്ലാം രീതികളിലുള്ള ആധ്യാത്മിക സാക്ഷാത്കാരം സ്വീകരിച്ചാലും ആത്യന്തികമായ ലക്ഷ്യം നാരായണൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനാണ്. ജീവസത്തകൾ ഭക്തിയുത സേവനത്തിലൂടെ അദ്ദേഹവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിച്ചുള്ളതുപോലെ അന്തേ നാരായണ സ്മൃതി, മരണസമയത്ത് നാരായണനെ സ്മരിക്കുവാൻ കഴിയുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭരതമഹാരാജാവിന് ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നെങ്കിലും മരണസമയത്തിന് അദ്ദേഹത്തിന് നാരായണനെ സ്മരിക്കുവാൻ സാധിച്ചു. പരിണിത ഫലമായി അദ്ദേഹം ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ പരിപൂർണ ഭക്തനായി ജന്മമെടുത്തു. ഭഗവത്ഗീത 6:41 പ്രസ്താവം ഇത് സ്ഥിരീകരിക്കുന്നു. ശുചിനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ
ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ നിന്നും പതനം സംഭവിക്കുന്ന ഒരുവൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ ധനാഢ്യനായ യാഥാസ്ഥിതികരുടെ കുടുംബത്തിലോ ജന്മമെടുക്കുന്നു. ഭരതമഹാരാജാവ് രാജകീയ കുടുംബത്തിലാണ് ജന്മമെടുത്തതെങ്കിലും അദ്ദേഹം അവഗണിക്കപ്പെടുകയും ഒരു മാനായി പിറക്കുകയും ചെയ്തു. മാന്റെ ശരീരത്തിൽ വളരെ ജാഗ്രത പാലിച്ചതിനാൽ അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജഡഭരതനായി ജനിച്ചു. ഈ ജീവിതകാലത്ത് അദ്ദേഹം പരിപൂർണ കൃഷ്ണാബോധത്തിൽ തുടരുകയും രഘുഗണ രാജാവിന് ഉപദേശം നൽകിക്കൊണ്ട് കൃഷ്ണാബോധം പ്രഭാഷിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ഈ യോഗായ എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. മധ്വാചാര്യർ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ അഷ്ടാംഗ യോഗത്തിന്റെ ലക്ഷ്യം പരമദിവോത്തകൃഷ്ണനായ ഭഗവാനുമായുള്ള ബന്ധം സ്ഥാപിക്കലാണ്. കുറെ ഭൗതിക പ്രകടനങ്ങളല്ല അതിന്റെ ലക്ഷ്യം. ചില പ്രഭുപാദ് അവസാനത്തെ ശ്ലോകത്തിൽ നമുക്ക് 46-ാമത്തെ. നമോ ഭഗവതേ വാസുദേവായ യാ ഇദം ഭാഗവത സഭാചിതാവതാദ ഗുണകർമ്മണോ രാജർഷേ ഭരതസ്യാനുചരിതം സ്വസ്തയനം ആയുഷ്യം ധനം ആയുഷ്യം ധന്യം യശസ്യം സ്വർഗാപവർഗ്യം വാനുസൃണോത്യാഖ്യാസ്യാദ്യഭിനന്ദതി സർവാ ഏവാശിഷ ആത്മന ആശാസ്തേന കാഞ്ചന പരത ഇതി യാ ഇദം ഭാഗവത സഭാചിതാവതാദ ഗുണകർമ്മണോ രാജർഷേത് ഭരതസ്യാനുചരിതം സ്വസ്തയനമായുഷ്യം ധന്യം യശസ്യം സ്വർഗാപവർഗ്യം വാനുസൃണോത്യാഖ്യാസ്യതാഭിനന്ദതി ച സർവാ ഏവാശിഷ ആത്മന ആശാസ്തേന കാഞ്ചന പരത ഇതി. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദിച്ച് ശ്രവണ കീർത്തനങ്ങളിൽ തൽപരരായ ഭക്തന്മാർ ഭരത മഹാരാജാവിന്റെ പരിശുദ്ധമായ സ്വഭാവ സവിശേഷതകൾ പതിവായി ചർച്ച ചെയ്യുകയും അവന്റെ പ്രവൃത്തികളെ പുകഴ്ത്തുകയും ചെയ്തു. ഒരുവൻ സർവമംഗളകാരകനായ ഭരത മഹാരാജാവിനെ പതിവായി വിനയപൂർവ്വം കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന വശം തീർച്ചയായും അദ്ദേഹത്തിന്റെ ആയുസ്സും ഭൗതിക ഐശ്വര്യങ്ങളും വർദ്ധിക്കും. ഒരുവന് നിഷ്പ്രയാസം വളരെ പ്രശസ്തനാകാനും സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർച്ച നേടാനും അല്ലെങ്കിൽ ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുക വഴി മോചനം നേടാനും കഴിയും. ഭരത മഹാരാജാവിന്റെ കർമ്മങ്ങളെ ശ്ലാഘിക്കുകയും കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രം ഒരുവനെ അവൻ ഇച്ഛിക്കുന്നത് എന്തും നേടാൻ കഴിയും. ഈ വിധത്തിൽ ഒരുവനെ അവന്റെ ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ ഇച്ഛകളും സഫലമാക്കാൻ സാധിക്കും. കാര്യങ്ങൾക്ക് വേണ്ടി അവൻ മറ്റാരോടും ആവശ്യപ്പെടേണ്ടതില്ല. കാരണം ഭരത മഹാരാജാവിന്റെ ജീവിതം പഠിക്കുന്നത് കൊണ്ട് മാത്രം അവന് അഭിലഷണീയങ്ങളായ എല്ലാ കാര്യങ്ങളും നേടാം. ഈ ലീലകളുടെ ഫലശ്രുതി പറയുന്നു അല്ലെ. ഭരത മഹാരാജാവിന്റെ ചരിത്രം നമ്മൾ പഠിച്ചു. ഭരത മഹാരാജാവിന്റെ 3 ജന്മങ്ങളെ കുറിച്ചല്ലേ. ആദ്യം ഋഷഭദേവന്റെ പുത്രനായിട്ട് ഭരത മഹാരാജാവായിട്ട് ജന്മമെടുക്കുകയും അദ്ദേഹം ധാരാളം ലീലകൾ ചെയ്യും അല്ലെ. അത് കഴിഞ്ഞിട്ട് ബാലന്റെ ശരീരം ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴ് ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ഒരു ബ്രാഹ്മണ ബാലനായിട്ട് ജനിച്ചു. ജഡഭരതനായിട്ട് ലീലകൾ ചെയ്യുന്നുണ്ടായി അല്ലെ. അപ്പോ ഈ ലീലകളെ കുറിച്ചിട്ട് കേൾക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നവരുടെ എല്ലാ അഭിലാഷങ്ങളും അത് ആധ്യാത്മികമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ എല്ലാം സഫലമാകുമെന്ന്. അതിനു വേണ്ടിയിട്ട് വേറെ ആരോടും ആവശ്യപ്പെടേണ്ടതില്ല. നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദിക്ക് ഭൗതികാസ്തിത്വത്തിന്റെ വനത്തെ പറ്റി ഈ 14-ാം അധ്യായത്തിൽ സംഗ്രഹിച്ചു. ഭവാഡവി എന്ന പദം ഭൗതികാസ്തിത്വത്തെ പ്രതിപാദിക്കും. ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി പണം സമ്പാദിക്കുവാൻ ഭൗതിക വനത്തിലേക്ക് വരുന്ന വ്യാപാരിയാണ് ജീവസത്വം. 6 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, മനസ്സ് കൊള്ളക്കാരും മനസ്സിനെ വഴിതെറ്റിക്കുന്ന ബുദ്ധി ദുഷിച്ച നേതാവുമാണ്. കൃഷ്ണാബോധത്തിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ബുദ്ധി. പക്ഷേ ഭൗതികാസ്തിത്വത്തിലായത് മൂലം നാം നമ്മുടെ മുഴുവൻ ബുദ്ധിയും ഭൗതിക സൗകര്യങ്ങൾ നേടുന്നതിന് വേണ്ടി വഴിതിരിച്ചു വിടുന്നു. എല്ലാം കൃഷ്ണന്റെ പരമദിവ്യോത്തവും കൃഷ്ണനായ ഭഗവാന്റെ സ്വന്തമാണ്. പക്ഷേ
നമ്മുടെ ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളുടെയും വഷളത്വം മൂലം നാം ഭഗവാന്റെ സ്വത്തുകൾ കൊള്ളയടിക്കുകയും നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുകയും ചെയ്യുന്നതിൽ മുഴുകുന്നു. ഭൗതിക വനത്തിലെ നരികളും കടുവകളും നമ്മുടെ കുടുംബാംഗങ്ങളും, സസ്യലതാദികൾ നമ്മുടെ ഇച്ഛകളുമാണ്. പർവ്വത ഗുഹകൾ നമ്മുടെ സന്തോഷഗൃഹങ്ങളും, കൊതുകുകളും സർപ്പങ്ങളും നമ്മുടെ ശത്രുക്കളുമാകും. എലികളും മൃഗങ്ങളും കഴുകന്മാരും നമ്മുടെ സ്വത്തുകൾ അപഹരിക്കുന്ന മോഷ്ടാക്കളും. ഗന്ധർവപുരം ശരീരത്തിന്റെയും ഗൃഹത്തിന്റെയും മായാജാലവുമാണ്. സ്വർണത്തോടും അതിന്റെ നിറത്തോടും ഭൗതിക ഭവനത്തോടും സമ്പത്തോടും ഭൗതിക ആസ്വാദനത്തിലുള്ള ഘടകങ്ങളോടുമുള്ള നമ്മുടെ ആകർഷണം ഒരു മാന്ത്രിക പിശാചിനെ പോലെയാണ്. ഭാര്യയോടുള്ള നമ്മുടെ ആകർഷണം ചുഴലിക്കാറ്റും, ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത് നമ്മുടെ ആസക്തി ധൂളിക്കാറ്റുമാണ്. ദേവന്മാർ, ദിക്പാലകരും ചീവീടുകൾ നമ്മുടെ അഭാവത്തിൽ ശത്രുക്കൾ പറയുന്ന പരുഷവാക്കുകളുമാണ്. മൂങ്ങ പ്രത്യക്ഷത്തിൽ നമ്മളെ അപമാനിക്കുന്ന വ്യക്തിയും, പുണ്യമില്ലാത്ത വൃക്ഷങ്ങൾ പുണ്യം ചെയ്യാത്ത മനുഷ്യരുമാണ്. ജലമില്ലാത്ത നദികൾ ഈ ലോകത്തിലും മറുലോകത്തിലും നമുക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന നാസ്തികരാണ്. മാംസഭോജികളായ അസുരന്മാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും തുളഞ്ഞു കയറുന്ന മുള്ളുകൾ ഭൗതിക ജീവിതത്തിന്റെ പ്രതിബന്ധങ്ങളുമാണ്. ലൈംഗികതയിലുള്ള നമ്മുടെ രുചി മറ്റുള്ളവരുടെ ഭാര്യയെ ആസ്വദിക്കുവാനുള്ള ആഗ്രഹവും, ഭർത്താവ്, ഭർത്തൃപിതാവ്, ഭർത്തൃമാതാവ് മുതലായവർ സ്ത്രീകളുടെ സംരക്ഷകരെ പോലുള്ള ഈച്ചകളുമാണ്. ലത അഥവാ വള്ളിച്ചെടി പൊതുവെ സ്ത്രീയാണ്. കാലത്തിന്റെ ചക്രം സിംഹവും കൊറ്റികളും കാകന്മാരും കഴുകന്മാരും ദേവന്മാരും എന്ന് വിളിക്കപ്പെടുന്നവരും വ്യാജസ്വാമിമാരും യോഗികളും അവതാരങ്ങളുമാണ്. ഇവയെല്ലാം തന്നെ ഒരുവന് ആശ്വാസം നൽകാൻ കഴിവില്ലാത്തവരാണ്. അരയന്നങ്ങൾ പരിപൂർണരായ ബ്രാഹ്മണരും വാനരന്മാർ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, പ്രതിരോധം എന്നിവകളിൽ മാത്രം ലീനരായ അതിരുവിട്ട ശൂദ്രന്മാരുമാകുന്നു. വാനരന്മാരുടെ വൃക്ഷങ്ങൾ നമ്മുടെ ഭവനങ്ങളും, ഗജം അഥവാ ആന ആത്യന്തികമായ മൃത്യുവുമാകുന്നു. പ്രകാരം ഭൗതികാസ്തിയുടെ എല്ലാ ഘടകങ്ങളും ഈ അധ്യായത്തിൽ വിവരിക്കപ്പെട്ടു. അവസാനത്തെ ശ്ലോകത്തില് പ്രഭുപാദര് ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്നു അല്ലെ. അതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആസ്വാദനത്തിന്റെ മഹാവനം എന്നുള്ളതാണ്. അപ്പൊ അതില് അവസാനമായിട്ട് എന്താ പറയുന്നത്? ഏറ്റവും അവസാനമായിട്ട് ആന എന്ന് പറഞ്ഞു അല്ലെ. എല്ലാറ്റിന്റെയും അവസാനം ആത്യന്തികമായിട്ടുള്ള മൃത്യുവാകുന്നു. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 14-ാം അധ്യായം ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇവിടെ ഭൗതിക ലോകത്തിലുള്ള അപകടങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതാണ് ബ്രഹ്മാവ് പറയുന്നത്. പദം പദം യത് വിപദാന്ന ദേശം. ഓരോ അടിയിലും ഓരോ ചുവടുവയ്പ്പിലും അപകടങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പോ എത്ര തന്നെ സന്തോഷങ്ങൾ നേടാനായിട്ട് നമ്മൾ ശ്രമിച്ചാലും ഈ ഭൗതിക ലോകത്തില്
സന്തോഷങ്ങള് ലഭിക്കില്ല, അല്ലെ? യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല, ഇത് ദുഃഖാലയമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു, അല്ലെ? ഭഗവത്ഗീതയിൽ പറഞ്ഞു. അത് ഇവിടെ ഭാഗവതത്തില് വളരെ വിശദമാക്കി തരുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം തന്നെ നമ്മുടെ ഇവിടെ ബന്ധനത്തിന് കാരണങ്ങളാക്കുന്നതാണ്. 43-ാമത്തെ ശ്ലോകത്തില് അവസാനമായിട്ട് പറയുന്നുണ്ടായത്, ഭരതമഹാരാജാവ് ജീവിതത്തിന്റെ ആദ്യകാലത്ത് ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്നു. പരമദിവ്യപുരുഷനായ ഭഗവാൻ സേവനം ചെയ്യുന്നത് ആസക്തനായിരുന്നതിനാൽ അവനെല്ലാം ഉപേക്ഷിച്ചു. അവൻ തന്റെ സുന്ദരിയായ പത്നിയെയും വാത്സല്യമുള്ള സന്താനങ്ങളെയും മഹാമിത്രങ്ങളെയും അതിബൃഹത്തായ രാജ്യവും പരിത്യജിച്ചു. അത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കുക വളരെ പ്രയാസകരമാണെങ്കിലും ഭരതമഹാരാജാവ് അത്രമേൽ ശ്രേഷ്ഠനായിരുന്നതിനാൽ അവൻ അവയൊക്കെ ഒരുവൻ വിസർജിച്ച മലം ഉപേക്ഷിക്കുന്ന ലാഘവത്തിൽ തള്ളിക്കളഞ്ഞു. അത്രമേലായിരുന്നു അവന്റെ പെരുമ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ലീലകളും നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു തരുന്നത് എന്താണ്? നമുക്കെപ്പോഴും അപകടം പതിയിരിക്കുന്നു, ഓരോ ചുവടിലും അപകടം പതിയിരിക്കുന്നു, അല്ലെ? എപ്പോഴും നമ്മൾ ഭഗവാനെ മറക്കാനായിട്ട് ശ്രമിക്കുന്നു, അപ്പോഴും നമ്മളെ മായ അറ്റാക്ക് ചെയ്യും, അല്ലെ? മായ വന്നിട്ട് പിടിമുറും. ഭരതമഹാരാജാവ് ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയായിരുന്നു, എന്തുപോലും അദ്ദേഹത്തിന് അവസാന നിമിഷം ആ ഒരു മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും, അല്ലെ, ഇതൊരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും പറയുന്നു, ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് ആ മാനിന്റെ ശരീരത്തിലും അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മിക്കുവാനും തന്റെ തെറ്റ് മനസ്സിലാക്കുവാനും സാധിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ശരീരം ലഭിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാനും അതുപ്രകാരം ആ മാനിന്റെ ശരീരം ലഭിച്ചിട്ടും അത് വനത്തിലൊന്നും കൂടുതലായിട്ട് സഞ്ചരിക്കാതെ അവിടെ കഴിയുക, അത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ്. അപ്പോ എന്താണ് പറയാ, അത് നമുക്ക് കാണിച്ചു തരുന്നതാണെന്നാണ് പറയുന്നത്. ഭാഗവതത്തിൽ ഇങ്ങനെ ഓരോരോ ഉദാഹരണങ്ങൾ കാണിച്ചു തരുന്നത് എത്ര വലിയ നിലയിലുള്ളതായാലും നമ്മൾ അല്പം മായക്ക് ചാൻസ് കൊടുക്കുകയാണെങ്കിൽ എന്താണ്, മായ നമ്മളെ അറ്റാക്ക് ചെയ്യും, കീഴടക്കും. പൊതുവെ പറയും, പ്രഭുപാദരൊക്കെ പലപ്പോഴും പറയും, ഒട്ടകത്തിന് സ്ഥലം കൊടുക്കുന്നത് പോലെയാണ് മായ. ഒട്ടകത്തിന് എന്താണ്, അത് അല്പം തലവെക്കാനായിട്ട് അതിന് ഒരു ടെന്റിൽ കുറച്ച് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അത് പതുക്കെ പതുക്കെ അതിന്റെ കഴുത്തിടും, പിന്നീട് ശരീരം അല്ല മുഴുവനായിട്ടും ഒട്ടകം അതിനുള്ളിൽ കയറുകയും അതിനുള്ളിലാള് പുറത്താവും, അല്ലെ? ഒരിക്കലും പ്രഭുപാദരും അദ്ദേഹത്തിന്റെ ശിഷ്യനൊക്കെ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തമാകൃഷ്ണ മഹാരാജ് പ്രഭുപാദരൊക്കെ പോകുമ്പോഴേ അപ്പൊ ഒരു വ്യക്തി കുട്ടിയെയും കൂട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് തമാകൃഷ്ണ മഹാരാജാവ് കുറച്ച് ഒതുങ്ങി ഇരുന്നിട്ട് ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സൈഡിൽ കുറച്ച് സ്ഥലം കൊടുത്തു. അപ്പൊ കുറച്ച് കൂടി പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ പിന്നീട് അദ്ദേഹത്തിന്റെ തന്നെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു, കുറച്ച് വലിയ, അതിനെ വിളിച്ചാടി പിന്നെ പെർമിഷൻ ചോദിച്ചു. അപ്പൊ അങ്ങനെ അവിടെ ഒരു കുട്ടി വന്നു. പിന്നീട് അടുത്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ മറ്റൊരു കുട്ടി കഴിയുമ്പോൾ അവിടെ പിടിച്ചിരുത്തി. കുറച്ച് കഴിയുമ്പോൾ തമാൽകൃഷ്ണ മഹാരാജാവ് തള്ളി പുറത്തേക്ക് എത്താറായി. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും അവിടേക്ക് വിളിക്കാനായി. അപ്പോൾ തമാൽകൃഷ്ണ മഹാരാജാവ് ഉടനെ എഴുന്നേറ്റ് നിന്ന് പ്രഭുപാദരെ അടുത്തേക്ക് പോയി. പ്രഭുപാദരെ സ്വകാര്യം വിളിച്ചു. ഇതുപോലെയാണ് മായ. മായക്ക് അല്പം സമയം കൊടുക്കുകയാണെങ്കിൽ മായ നമ്മളെ പൂർണ്ണമായിട്ടും കേൾക്കും, അല്ലെ? അദ്ദേഹം തമാൽകൃഷ്ണ മഹാരാജാവ് ഒരു നല്ല മനസ്ഥിതി കൊണ്ട് ഒരു കുട്ടിയെ എടുത്തിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ട് നിൽക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് അല്പം സ്ഥലം കൊടുത്തു, അല്ലെ? പിന്നീട് എന്താ സംഭവിച്ചേ, മഹാരാജിനെ പുറത്താക്കിയിട്ട് എല്ലാവരും അവിടെ ഇരിക്കാൻ തുടങ്ങി. അപ്പൊ അതുപോലെ അപ്പോഴും പ്രഭുപാദര് കൃഷ്ണാബോധത്തെ കുറിച്ച് ചിന്തിക്കുന്നു. ആ ഒരു അവസ്ഥയിലും, അല്ലെ, നമുക്ക് വേറെ എന്തെങ്കിലും തോന്നും, അവരോട് ശത്രുതയൊക്കെയാണ് തോന്നുക, അല്ലെ? ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെന്താ ചെയ്ത്, അവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുത്ത് നമ്മളെ ഉന്തി പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ദേഷ്യം തോന്നും, അല്ലെ? അപ്പൊ പ്രഭുപാദർ അവിടെയും ചിരിച്ചുകൊണ്ട് വിളിച്ചിട്ട് അവിടെയും കൃഷ്ണാബോധമാണ് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ? ഇതാണ് മായക്ക് അല്പം സ്ഥലം ലഭിച്ചാൽ മായയും ഇതുപോലെയാണ് നമ്മളെ മുഴുവനായിട്ടും കീഴടക്കും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് അത്രയും നല്ല രീതിയിൽ ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചെങ്കിലും അവസാനം മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും അദ്ദേഹത്തിനെ ഒരു മാനിന്റെ ശരീരം ലഭിക്കുക, അല്ലെ? അപ്പൊ ഇവിടെ
പറയുന്നു ഇതൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് കൊട്ടാരം, അല്ലെ, ഒരു എന്താ പറയാ, ഒരു രാജ്യം, ഭാരതവർഷം എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ പോലുള്ള അല്ല, ഇന്നത്തെ ഇന്ത്യ മാത്രമല്ല, എല്ലാ അയൽ രാജ്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ. അത്രയും വലിയ വിസ്തൃതമായിട്ടുള്ള രാജ്യമായിരുന്നു. അതൊക്കെ പിന്നീട് വിഭജിച്ചിട്ട് ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ടുള്ളതാണ്, അല്ലെ. എന്നാൽ ഭരത മഹാരാജാവിന്റെ കാലത്ത് ഭാരതവർഷം എന്ന് പറയുന്നത് എല്ലാം പാകിസ്ഥാനും നേപ്പാളും അഫ്ഗാനും ഇതൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു രാജ്യമായിരുന്നു. അപ്പൊ ഇത് ഉപേക്ഷിക്കുകയുണ്ടായി. അതുപോലെ തന്റെ സമ്പത്ത്, തന്റെ കുടുംബം, ഇതൊക്കെ അതൊക്കെ ആൾക്കാർക്ക് ഉപേക്ഷിക്കുവാൻ പ്രയാസമുള്ളതായിട്ട് ആയിരുന്നു. എന്നാൽ അതൊക്കെ വളരെ നിഷ്പ്രയാസവും ഉപേക്ഷിച്ചു വരുന്നു. ഇവിടെ ഉദാഹരണമായിട്ട് വരുന്ന ഒരാൾ മലവിസർജനം നടത്തിയിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത് പോലെ, അവിടെ വിട്ടു പോകുന്നത് പോലെ, അല്ലെ, പിന്നീട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അവിടുന്ന് പോകും, അല്ലെ. അതുപോലെ ഇതൊക്കെ നിഷ്പ്രയാസം ഈ രാജ്യവും സമ്പത്തും കുടുംബത്തെയും ധനവും ഇതൊക്കെ നിഷ്പ്രയാസം ത്യജിച്ചിട്ട് അദ്ദേഹം അതിലൊക്കെ വിരക്തി ഉണ്ടായിട്ട് അതിൽ നിന്ന് പോവുകയുണ്ടായി, ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുകയുണ്ടായി. എന്നാൽ ഒരു മാനിനോടുള്ള അറ്റാച്ച്മെന്റ് അദ്ദേഹത്തിനെ പതനത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഈശ്വരന്റെ നാമം കൃഷ്ണൻ എന്നാണ്. അദ്ദേഹം അത്യന്തം ആകർഷകനായാൽ അദ്ദേഹത്തിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ ഒരു പരിശുദ്ധ ഭക്തനെ കഴിയും. ഭരത മഹാരാജാവ് ഒരു മാതൃകാ രാജാവും ഉപദേശകനും ലോകത്തിന്റെ ചക്രവർത്തിയുമായിരുന്നു. അവൻ ഭൗതിക ലോകത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളും നേടുന്നു. പക്ഷേ കൃഷ്ണൻ അത്രയേറെ ആകർഷണീയനായിരുന്നതിനാൽ ഭരത മഹാരാജാവ് തന്റെ എല്ലാ ഭൗതിക ഐശ്വര്യങ്ങൾക്കും ഉപരി കൃഷ്ണനാൽ ആകർഷിക്കപ്പെട്ടു. എന്നിട്ടും എങ്ങനെ ഒരു ചെറിയ മാനിൽ ആസക്തനായ അവൻ അടുത്ത ജീവിതത്തിൽ ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. കൃഷ്ണന്റെ കാരുണ്യത്താൽ അവൻ തന്റെ പദവി വിസ്മരിക്കാതിരിക്കുവാനും തനിക്ക് വീഴ്ച സംഭവിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും സാധിച്ചു. അതിനാൽ ജഡഭരതനുമായുള്ള അടുത്ത ജന്മത്തിൽ തന്റെ ശക്തി നഷ്ടപ്പെടാതിരിക്കുവാൻ ബദിരനും മുഖനുമായി അഭിനയിച്ച ഭരത മഹാരാജാവ് വീണ്ടും ഭക്തിത സേവനത്തിൽ ഏകാഗ്രനാകാനായിട്ട് കഴിഞ്ഞു. അപ്പോ ഭഗവാനോട് ഇത്രയും ആകർഷണമുള്ളത് കൊണ്ടാണ് തന്റെ രാജ്യവും അധികാരവും സമ്പത്തും പത്നിയെയും മക്കളെയും ഒക്കെ ഉപേക്ഷിക്കുവാനായിട്ട് സാധിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു മാനിനോട് ആകർഷണം ഉണ്ടായത് കൊണ്ട് മാനിന്റെ ശരീരം, എന്നാലും ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് പൂർവ്വജന്മത്തെക്കുറിച്ച് ഓർക്കാനും തന്റെ തെറ്റ് മനസ്സിലാക്കാനും സാധിച്ചു. അതുകൊണ്ട് അങ്ങനെ മാന്റെ ശരീരത്തിലും അതുപോലെ ഒതുങ്ങി ജീവിച്ചത് കൊണ്ടാണ് എന്താണ് അദ്ദേഹത്തിനൊരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജന്മം കുറിച്ചു, അല്ലെ. നമ്മളിപ്പോൾ പഠിച്ചു സുജനാം ശ്രീമദാംഗേ, ശ്രീമദ് ഭഗവത്ഗീത പറയുന്നു. ഓ അഥവാ വീഴ്ച സംഭവിച്ചാൽ തന്നെ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ഒരു ധനികന്റെ കുടുംബത്തിലോ ജന്മമെടുക്കും, വീണ്ടും ഇത് മുഴുമിപ്പിക്കുവാനായിട്ട് കൃഷ്ണാവതരിപ്പിക്കാനായിട്ട്. അപ്പൊ ആ ഒരു ജന്മത്തിലും ജഡഭരിതനായിട്ടുള്ള ആ ബ്രാഹ്മണന്റെ ജന്മത്തിലും ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് സാധിച്ചു. കൃഷ്ണാബോധം പരിപോഷിക്കുന്നതിന് ജാഗ്രതാകേണ്ടത് എങ്ങനെയെന്ന് ഭരത മഹാരാജാവിൽ നിന്നും നമുക്ക് പഠിക്കാം. ചെറിയൊരു അശ്രദ്ധ താൽക്കാലികമായി നമ്മുടെ കൃഷ്ണാബോധം താറുമാറാക്കുമെങ്കിലും പരമദിവ്യോത്തം കൃഷ്ണനായ ഭഗവാന് വേണ്ടി നാം അനുഷ്ഠിക്കുന്ന ഒരു സേവനവും താവിലാവില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹു. അതിൽ പറയുന്നു, നമ്മള് ജാഗ്രതയോടെ നോക്കിക്കാണണം ഇതെങ്ങനെയാണ് ഭരത മഹാരാജാവിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്, അല്ലെ. ഇത്രയും സീരിയസ് ആയിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തു. ഭഗവാന്റെ തന്നെ പുത്രനാണ്, അല്ലെ. ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരമാണ് ഋഷഭദേവൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനാണ്, അത്രയും മഹാത്മാവാണ്, അല്ലെ. ഋഷഭദേവൻ തന്നെ പറഞ്ഞിട്ടുള്ളതുമായി ബാക്കിയുള്ള 99 പേരോടും നിങ്ങൾ ഭരത മഹാരാജാവിനെ നോക്കി പഠിക്കണം, അവരിൽ നിന്നും എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കണം എന്നവർ. അതേ ഭരത മഹാരാജാവിനിടെ വീഴ്ച സംഭവിച്ചു. പ്രഭുപാദർ പറഞ്ഞു നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഇനി അഥവാ നമുക്ക് വീഴ്ച സംഭവിച്ചാലും എന്താ പറയുന്നത്, നമ്മൾ അനുഷ്ഠിച്ചിട്ടുള്ള ഭക്തിത സേവനങ്ങൾ ഒരിക്കലും വൃഥാവിലാകില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹു. ചെറിയ ഭക്തിത സേവനങ്ങൾ പോലും
ഭഗവാൻ അത് തീർച്ചയായിട്ടും സ്വീകരിക്കുകയും അതിനെ തിരിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ആത്മാർത്ഥതയോടെ അനുഷ്ഠിക്കുന്ന ചെറിയ തോതിലുള്ള ഭക്തി സേവനം പോലും ഒരിക്കലും നശിക്കാത്ത ആസ്തിയായി മാറും. ആസ്തി, മൂലധനം, അല്ലെ? നമ്മൾ എന്താ പറയാ, അത് ഭഗവാൻ അത് നമ്മുടെ പേരിലുള്ള ഒരു ആസ്തിയായിട്ട് ഭഗവാൻ അത് മാറ്റി വെച്ചിരിക്കും. നമ്മൾ ചെറിയ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് പിന്നീട് ഒന്നും ചെയ്യാൻ സാധിക്കും, അല്ലെ? ശ്രീമദ് ഭാഗവതത്തിൽ 1:5-17 പറയുന്നത് പോലെ ധർമ്മം ചരണാംബുജം ഹരിർ ഭജൻ നഭക്ോദപതീർത്തതോ യതി യത്ര ക്വാഭദ്രമഭൂതമുഷ്യകിം കോവാർത്താപ്തു അപജതാം സ്വധർമ്മത. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കൃഷ്ണനോട് ആകർഷണം ഉണ്ടാകുന്ന ഒരുവൻ അനുഷ്ഠിക്കുന്ന ഭക്തിത സേവനം സ്ഥിരതയുള്ള ആസ്തിയായി ഭവിക്കും. ദുഷിച്ച സഹവാസം മൂലമോ അപക്വത മൂലമോ ഒരുവിന് അധപ്പതനം ഉണ്ടായാൽ പോലും അവൻ അനുഷ്ഠിച്ചിട്ടുള്ള ഭക്തിത സേവനത്തിന്റെ ആസ്തികൾ അസ്ഥിരമാകാതെ നിലനിൽക്കും. ഇതിന് ഉദാഹരിക്കുന്ന ധാരാളം പേരുകളുണ്ട്. അചാമ്ലനും ഭരതമാരജവും ഇങ്ങനെ പലരും. ഒരുവന് കുറെ കാലത്തെങ്കിലും ഭക്തിത സേവനത്തിൽ മുഴുകുവാൻ ഈ കൃഷ്ണാപദ പ്രസ്ഥാനം അവസരമുണ്ടാകുന്ന ഒരല്പം സേവനം കൊണ്ട് ഒരുവനെ പ്രചോദനമേകുകയും തുടർന്ന് അവൻ പുരോഗതി ആർജിക്കുകയും അവന്റെ ജീവിതം വിജയപ്രദമാവുകയും ചെയ്യും. ആണ് നമ്മൾ ചെയ്യുന്ന ഭക്തിത സേവനങ്ങളൊന്നും ഒരിക്കലും വൃഥാവിലായി പോകില്ല, വെറുതെ ആയി പോകില്ല, പാഴായി പോകില്ല. നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോയി, അല്ലെ? പല കാര്യങ്ങളും ഈ ഭൗതിക ലോകത്തിൽ പല കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാല് ആ നല്ല കാര്യങ്ങളൊക്കെ ഇല്ലാതായി തീരും, അല്ലെ? തെറ്റാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ നമ്മൾ കുറെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു നല്ല കാര്യങ്ങൾ, ഭക്തിത സേവനം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, ഭഗവാൻ തീർച്ചയായിട്ടും അത് കണക്കിലെടുക്കും. ഇവിടെ പറയുന്ന അചാമിളന്റെ കാര്യമൊക്കെ, അചാമിളൻ നേരത്തെ കുട്ടിക്കാലത്ത് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചു. പിന്നീടാണ് യുവാവായപ്പോൾ വനത്തിൽ പോവുകയും അവരെ കാണുകയും ഒരു ശൂദ്ര സ്ത്രീയെയും പുരുഷനും എന്നൊക്കെ കാണുകയും ആ ശൂദ്ര സ്ത്രീയിൽ ആസക്തനാവുകയും അവളുടെ കൂടെ കഴിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും. എന്നാൽ നേരത്തെ ചെയ്തിട്ടുള്ള ഭക്തി സേവനങ്ങളൊന്നും ഭഗവാൻ ഒരിക്കലും മറന്നില്ല, അല്ലെ? അപ്പോ അചാമിളിന്റെ അവസാന നിമിഷവും ഭഗവാനെ ഓർക്കാനൊന്നും സാധിച്ചില്ല. എന്നാൽ തൻ്റെ മകന്റെ പേര് വിളിച്ചു, അല്ലെ? നാരായണ എന്ന്. അതും പറയുന്നത് അതും ഒരു ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യമാണെന്ന് പറയും, ഒരു വൈഷ്ണവന്റെ കാരുണ്യമാണ്. ഒരിക്കലേ ഒരു സാധു ഭിക്ഷയാചിച്ചിട്ട് നടന്നു പോകുന്നതിന്റെ രീതി, ഇവിടെ എവിടെയെങ്കിലും ഒരു ബ്രാഹ്മണന്റെ ഗൃഹമുണ്ടോ, എനിക്ക് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കുവാനും ഒക്കെ ചോദിച്ചപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികൾ കാണിച്ചു കൊടുത്തു ഈ സ്ത്രീയുടെ വീട് കാണിച്ചു കൊടുത്തു, ശൂദ്ര സ്ത്രീയുടെ. അപ്പോ അങ്ങനെ ഇതൊന്നും അറിയാത്ത ശൂദ്ര സ്ത്രീയാണ്, മോശപ്പെട്ട സ്ത്രീയാണെന്നും അറിയാത്ത അദ്ദേഹം ആ സാധു അവിടെ പോവുകയും അവിടുന്ന് പ്രസാദമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. അദ്ദേഹത്തിന് പിന്നീട് മനസ്സിലായി. പിന്നീട് അദ്ദേഹം അവർക്ക് അനുഗ്രഹം കൊടുക്കുകയുണ്ടായി. ആ സമയത്ത് അവർ ഗർഭിണിയായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ജനിക്കുന്ന ഈ മകന് നിങ്ങൾ നാരായണൻ എന്ന് നാമം വിളിക്കണം, ഭഗവാന്റെ നാമം ഇടണം, നാരായണൻ എന്നുള്ള പേരുകൾ. അപ്പൊ അതും ഒരു സാധുവിന്റെ കാരുണ്യമാണ്, ഒരു ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഇടാനായിട്ട് സാധിച്ചത്. അപ്പൊ ആ ഒരു പേര് വിളിച്ചത് കൊണ്ട് തന്നെ അജാമിളനെ ഭഗവത് കാരുണ്യം കിട്ടി, അല്ലെ? ഏമകിങ്കരന്മാരെന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി. ഓ, അത് മാത്രമല്ല, അപ്പൊ നേരത്തെയുള്ള ഭക്തി സേവനങ്ങളും കൂടി ഇതിനെ കാരണമാണ്. അത് പെട്ടെന്ന് ഒരു വിളിച്ചത് കൊണ്ട് സാധാരണ ആൾക്കാരൊക്കെ വിളിക്കും. നമുക്കും അവസാനം ഭഗവാൻ ഒരിക്കൽ വിളിച്ചാൽ പോലെ അല്ല, അദ്ദേഹം നേരത്തെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. അതൊരിക്കലും പാഴായില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ. അപ്പോ എന്ത് കാര്യങ്ങൾ ഇങ്ങനെയാണ് ഭഗവാനെ ചെയ്യുന്ന ഓരോ ഭക്തിത സേവനങ്ങൾ, അത് എത്ര നിസ്സാരമായതാൽ പോലും ഭഗവാൻ അത് സ്വീകരിക്കുകയും അതിനൊക്കെ തിരിച്ച് നമുക്ക്
സഹായങ്ങൾ നൽകുകയും ചെയ്യും. ദ്രൗപദിയെ കുറിച്ച് പറയുമ്പോഴും പറയുന്നു, ഭഗവാന്റെ കൈവിരലില് ഒരു ചെറിയ മുറിവുണ്ടായപ്പോൾ മറ്റുള്ളവരൊക്കെ വൈദ്യരെ വിളിക്കാനും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ, എന്നാൽ ദ്രൗപദി തന്റെ പട്ടുവസ്ത്രം നമ്മളൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ആരെങ്കിലും അത് കീറോ, ഇത് 2000-ന്റെ അല്ലെ 5000-ന്റെ സാരിയാണ്, അല്ലെ ഇത് 10,000-ന്റെ സാരിയാണെന്ന് പറഞ്ഞിട്ട് തൊടാൻ പോലും വിടില്ല അല്ലെ. ഇപ്പൊ ദ്രൗപദി ആ രാജസൂയ യജ്ഞത്തിലാ അങ്ങനെ എന്തോ ഒരു വലിയ ചടങ്ങ് നടക്കുന്ന അവസരത്തിലാണ് അത്രയും നല്ല വില കൂടിയ സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ള അവസ്ഥയിൽ ഭഗവാന് കൈമുറിഞ്ഞപ്പോൾ എന്താണ്, തന്റെ സ്വന്തം സാരി കീറിയിട്ട് ഭഗവാന് കെട്ടിക്കൊടുത്തു അല്ലെ, അല്പം തുണി അല്ലെ. ഓ ഭഗവാൻ അപ്പോഴും വാക്ക് കൊടുക്കുകയുണ്ടായി, നിനക്കിത് 100 ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരും അല്ലെ. അപ്പൊ അത് ഭഗവാൻ തിരിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. വില്ലമംഗല ടാഗോർ പാടും അല്ലെ, ആ അഗ്രേ കുരുനാം അത പാണ്ഡവാനാം അല്ലെ. ഇതിലെന്താണ്, എല്ലാവരുടെയും പാണ്ഡവരുടെയും ഇവരുടെയൊക്കെ നടുവിൽ വെച്ചിട്ട് വസ്ത്രം അല്ലെ പിടിച്ചു കഴിച്ചപ്പോഴും, ആ ദുശാസനൻ വസ്ത്രം പിടിച്ചു കഴിച്ചപ്പോൾ എന്താണ്, ഭഗവാൻ അവിടെ വസ്ത്രത്തിന്റെ രൂപത്തിൽ അവിടെ വരികയുണ്ടായി അല്ലെ. ഒരു അല്പം ഒരു തുണ്ട് വസ്ത്രം കൊടുത്തതിന് ഭഗവാൻ തിരിച്ച് കണക്കില്ലാത്ത വസ്ത്രമായിട്ട് ഭഗവാൻ അവിടെ എത്തി അല്ലെ. വസ്ത്രത്തിന്റെ രൂപത്തിൽ ഭഗവാൻ അവിടെ വന്നു. ഓ ദുശാസനം കൂട്ടറിലൊക്കെ തളർന്നു വീണെന്ന് അവർ ആ വസ്ത്രം പിടിച്ചു വെച്ചിട്ട്. അപ്പോ ഭഗവാന് അല്പം ഒരു തുണ്ട് വസ്ത്രം അല്ലെ. അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഭക്തി സേവനവും ഭഗവാൻ തീർച്ചയായിട്ടും അല്ലെ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കും അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉറപ്പു തരും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഭക്തി സേവനങ്ങളൊന്നും ഒരിക്കലും പാഴായി പോവില്ല. തീർച്ചയായിട്ടും അതിന്റെ കാരുണ്യം തീർച്ചയായിട്ടും ലഭിക്കും. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ കുറിച്ച് വിമർശിക്കുന്നവർ പോലും എന്താ പറയുന്നത്, ഹരേ കൃഷ്ണ മാമന്ത്രം ജപിക്കുന്നത് അല്ലെ. വിമർശിക്കാനായിട്ട് പോലും ഹരേ കൃഷ്ണ എന്ന് പറയും. അപ്പോ യഥാർത്ഥത്തിൽ അവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കുന്നു ഒരു പ്രാവശ്യം അല്ലെ. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, ഹരിദാസ് ഠാക്കൂറിനോട് മഹാപ്രഭു ചോദിക്കുന്നു, ഈ യവനന്മാർക്കൊക്കെ എങ്ങനെയാണ് മോചനം ലഭിക്കുക, മൃഗങ്ങളെയൊക്കെ കശാപ്പിച്ചെത്തുന്ന ഇവർക്കെല്ലാം എങ്ങനെ മോചനം ലഭിക്കും? ഹരിദാസ് ഠാക്കൂർ പറയുന്നു, അവരൊക്കെ ഹറാം എന്ന് വിളിക്കുമ്പോൾ തൊട്ടുകൂടാത്തത് എന്നുള്ള അർത്ഥത്തിൽ ഹറാം അല്ലെ. പ്രത്യേകിച്ച് പന്നികളെ അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹറാം, പന്നികള് തൊട്ടുകൂടാത്തത്. അപ്പോ ഹറാം എന്ന് പറയുമ്പോൾ ഭഗവാൻ അത് ഹേ രാമ എന്ന് വിളിക്കുന്നതായിട്ട് എടുത്തിട്ട് കാരുണ്യം നൽകുന്നു എന്ന് പറയും. അപ്പൊ അവർക്ക് പോലും കാരുണ്യം ലഭിക്കുന്നു, നേരിട്ടല്ലെങ്കിലും ആ രാം. അപ്പൊ ഭഗവാൻ അതെന്താക്കി ഹേ രാമ എന്ന് വിളിക്കുന്നതായിട്ട് കരുതിയിട്ട് അവർക്കും കാരുണ്യം നൽകുമെന്ന് ഹരിദാസ് ഠാക്കൂർ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു. പിന്നീട് 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ശുകദേവ ഗോസ്വാമി, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഭരതമഹാരാജാവിന്റെ പ്രവൃത്തികൾ അത്ഭുതകരങ്ങളാണ്. മറ്റുള്ളവർക്ക് ത്യജിക്കുവാൻ വിഷമമുള്ളതെല്ലാം അദ്ദേഹം ത്യജിച്ചു. രാജ്യവും കുടുംബവും ഭാര്യയും ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ ദേവന്മാർക്ക് പോലും അസൂയുളവാക്കുന്നതായിരുന്നെങ്കിൽ അവയും അദ്ദേഹം ഉപേക്ഷിച്ചു. അദ്ദേഹത്തിനെ പോലെ ഒരു മഹാവ്യക്തി ഒരു ഭക്തനായി തീരാൻ തികച്ചും അനുയോജ്യൻ പരമദിവത കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം, ഐശ്വര്യം, യശസ്, ജ്ഞാനം, ശക്തി, പരിത്യാഗം എന്നിവകളാൽ വളരെയധികം ആകർഷിക്കപ്പെട്ടതിനാൽ അദ്ദേഹത്തിനെ സർവവും പരിത്യജിക്കുവാൻ കഴിയുമായിരുന്നു. കൃഷ്ണൻ അത്ര വളരെ ആകർഷണനായിരുന്നാൽ ഒരുവനെ അദ്ദേഹത്തിന് വേണ്ടി എന്തും പരിത്യജിക്കുവാൻ കഴിയും. തീർച്ചയായും ഭഗവാന്റെ പ്രേമസേവനങ്ങളിൽ മനസ്സുകൾ ആകർഷണമാകുന്ന മോശം പോലും നിരർത്ഥകവും നിസ്സാരവുമാണ്. ഭഗവാൻ കൃഷ്ണൻ എന്ന വാക്കിൽ തന്നെ സർവ്വ ആകർഷകൻ അല്ലെ, എല്ലാവരെയും ആകർഷിക്കുക. ആ ഭഗവാന്റെ ഷഡൈശ്വര്യങ്ങളും എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ഭരതമഹാരാജാവിനും അതിലെ ആകർഷണം ഉണ്ടായിരുന്നത്.
ശ്രീമദ് ഭാഗവതം പറയുന്നു, ഒരുവൻ അവന്റെ ശരീരം, ഗൃഹം, സമ്പത്ത്, സന്താനങ്ങൾ, ബന്ധുക്കൾ എന്നിവകളാൽ ആകർഷണമുള്ളവനായിരിക്കും. ഈ രീതിയിൽ ഞാനെന്നും എന്റേതും എന്നുള്ള അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന അവൻ ജീവിതത്തിന്റെ വ്യാമോഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഭൗതിക കാര്യങ്ങൾ ആകർഷണം ഉണ്ടാകുന്നു. തീർച്ചയായും വ്യാമോഹം നിമിത്തമാണ് ഭൗതിക കാര്യങ്ങളുടെ വ്യാമോഹത്തിന് യാതൊരു മൂല്യവുമില്ലെങ്കിലും ബദ്ധാത്മാവുകൾ അതിലേക്ക് തിരിയുന്നു എന്ന്. എന്താ പറയുന്നത്? അഹം മമേത്, ഞാനെന്നും എന്റേതുമുള്ള ആ ഒരു ചിന്തയോടെ ജീവിക്കുന്നു. ദശമസ്കന്ധത്തിൽ വിവരിച്ചുള്ള പോലെ ഒരുവൻ കൃഷ്ണന്റെ ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ലീലകളുടെയും ആകർഷണങ്ങളിൽ മുഴുകുന്ന പക്ഷം അവന്റെ ജീവിതം വിജയപ്രദമാവും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഒരു മാന്റെ ശരീരത്തിലായിരുന്നെങ്കിൽ പോലും ഭരത മഹാരാജാവ് പരമദിവത്വ കൃഷ്ണനായ ഭഗവാനെ വിസ്മരിച്ചിരുന്നില്ല. അതിനാൽ മാന്റെ ശരീരം ത്യജിക്കുമ്പോൾ അവൻ താഴെ പറയും പ്രകാരം പ്രാർത്ഥിച്ചു. പരമദിവത്വ കൃഷ്ണനായ ഭഗവാൻ യജ്ഞത്തിന്റെ മൂർത്തരൂപമാണ്. ആചാരപരമായ കർമ്മത്തിന്റെ ഫലം അദ്ദേഹം നൽകുന്നു. ധാർമ്മിക സമ്പ്രദായങ്ങളുടെ സംരക്ഷകനും നിഗൂഢ യോഗത്തിന്റെ മൂർത്തരവും സമസ്ത ജ്ഞാനങ്ങളുടെയും പ്രഭുവും സമഗ്ര സൃഷ്ടിയുടെയും നിയന്താവും എല്ലാ ജീവസത്തകളുടെയും പരമാത്മാവും അദ്ദേഹമാവുന്ന അദ്ദേഹം സുന്ദരനും ആകർഷകനുമാകുന്ന അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ നിരന്തരം മുഴുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ ഈ ശരീരം ത്യജിക്കുന്നത്. ഭഗവാന്റെ ശരീരം ത്യജിക്കുമ്പോൾ അദ്ദേഹത്തിനെ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിച്ചു എന്ന് പറയുന്നു. ആ പ്രാർത്ഥനകളാണ് ഈ 45-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യജ്ഞായ ധർമ്മപതിയെ വിധി നൈപുണായ യോഗായ സാംഖ്യശിരസി പ്രകൃതീശ്വരായ നാരായണായ ഹരേ നമ ഇത്യുദാരം ആസിൻ മൃഗത്വമഭിയാസം സമുദാജഹാര. ഇപ്പൊ മാന്റെ ശരീരത്തിലായിട്ട് പോലും ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കണം. അല്ലെ, നേരത്തെ നമ്മൾ ഗജേന്ദ്രന്റെ ആനയുടെ ശരീരം ലഭിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ഭഗവാനോട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. അല്ലെ, അസുരന്റെ ശരീരം ലഭിച്ച ചിത്രകേതു മഹാരാജാവ് വൃത്രാസനായിട്ട് വരുന്ന ആ അസുരന്റെ ആ ഒരു ശരീരമായിട്ട് പോലും അദ്ദേഹത്തിന് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ സാധിച്ചു. അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. സംസാര ചക്രേ ഭ്രമതസ്വകർമ്മ വീതന്മായി ആത്മാത്മചാരകീ ശാസക്ത ചിത്തസ്യ ഇതന്നെ ഇവിടെ പറയുന്നത്. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ കുടുംബം ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ മറന്ന് ജീവിച്ചു. ഇനി എനിക്ക് അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങയെ ഓർക്കാൻ സാധിക്കണം. ദാസാനുദാസു ഭവിദാസ് ഹരേ തവ പാദൈക മൂല ദാസാനുദാസോ ഭവിദാസ്മി പൂയാൻ. അപ്പോ ഭഗവാന് പ്രാർത്ഥന. അപ്പോ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഓരോ ഉദാഹരണങ്ങളിലൂടെയും നമുക്ക് കാണാം. സ്വല്പം അഭ്യസിധർമ്മസ്യേ തായതോ മഹതോ ഭയ. എന്താണ് അങ്ങനെയുള്ള എല്ലാ ഭയങ്ങളിൽ നിന്നും അവസാന നിമിഷം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് ഓർക്കാനോ ഭഗവാനെ കുറിച്ചുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുവാനോ സാധിക്കും. ഇനി അഥവാ നമുക്ക് ഈ ജന്മം ഇതൊന്നും ഉപകരിച്ചിട്ടില്ലെങ്കിലും നമുക്കിനി അടുത്ത ജന്മമെങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാനും സാധിക്കും. അതുകൊണ്ട് ഇതൊരിക്കലും പാഴായി പോവില്ല. അല്ലെ, ചില ആൾക്കാരൊക്കെ വിവരിക്കുന്നത് എനിക്ക് ഈ ജന്മം ഒന്നും തിരിച്ചു പോകാൻ കഴിയില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ മതി, ഭാഗവതം ക്ലാസ് ഒന്നും അങ്ങനെ എപ്പോഴും അറ്റൻഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് എപ്പോഴും കേൾക്കണ്ട, അല്ലെങ്കിൽ ഭഗവത്ഗീത അങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല സീരിയസ് ആയിട്ട്. അല്ല, നമുക്കിതൊരിക്കലും പാഴായി പോവില്ല. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പാഴായി പോവും. അല്ലെ, അപ്പോ അതുപോലെയല്ല ഇവിടെ ഇതിൽ അഥവാ പരാജയം സംഭവിച്ചാലും ഇതൊരിക്കലും നഷ്ടമാവും. അല്ലെ, ഇപ്പൊ കേരളത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും ഇലക്ഷനൊക്കെ നടക്കുന്നത്. അല്ലെ, എത്രയോ ലക്ഷങ്ങളും കോടികളൊക്കെ ചെലവാക്കുന്നവര് ജയിക്കുവാനായിട്ട് പലതരത്തിൽ പ്രവർത്തിക്കുന്നു. അല്ലെ, ഗുണമുറക്കൊന്നും ഇല്ലാതെ പ്രവർത്തിക്കുന്നു. റിസൾട്ട് വന്ന് പരാജയപ്പെട്ടു. അല്ലെ, എല്ലാ നഷ്ടം, പണം, സമയം, പ്രയത്നം ഇതൊക്കെ നഷ്ടമായി. അല്ലെ, എന്നാൽ ഭഗവാന്റെ ഭക്തി സേവനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നഷ്ടമാവില്ല. അല്ലെ, ഞാൻ പറയുന്നല്ല, പ്രഭുപാദിൽ പറഞ്ഞല്ല. അല്ലെ, ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയും, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹത്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലും അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്ന്. അപ്പൊ ഇതൊരിക്കലും നഷ്ടമാവില്ല. നമ്മള് ഈ പഠിച്ചു വെച്ചതൊന്നും ഒരിക്കലും നഷ്ടമാവില്ല. എപ്പോഴെങ്കിലുമായിട്ട് ഉപകരിക്കും. ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മമെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ജന്മമെങ്കിലും നമുക്ക് ഉപകരിക്കും തീർച്ചയായിട്ടും.
അവസാന ശ്ലോകത്തില് ഈ ലീലകൾ ശ്രവിക്കുന്നത് കൊണ്ടുള്ള അല്ലെങ്കിൽ കീർത്തിക്കുന്നത് കൊണ്ടുള്ള ഗുണത്തെ പറയുന്നു. അതിന്റെ ഗുണഫലം ഫലശ്രുതി പറയുന്നു. ശ്രവണ കീർത്തനങ്ങളിൽ തൽപരരായ ഭക്തന്മാർ ഭരതമഹാരാജാവിന്റെ പരിശുദ്ധമായ സ്വഭാവ സവിശേഷതകൾ പതിവായി ചർച്ച ചെയ്യും. അവന്റെ പ്രവൃത്തികളെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരുവൻ സർവമംഗളകാരകനായ ഭരതമഹാരാജാവിനെ പതിവായി വിനയപൂർവ്വം കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായും അദ്ദേഹത്തിന്റെ ആയുസ്സും ഭൗതിക ഐശ്വര്യങ്ങളും വർദ്ധിക്കും. ഒരുവന് നിഷ്പ്രയാസം വളരെ പ്രശസ്തനാകാനും സ്വർഗീയ ലോകങ്ങളിൽ ഉയർച്ച നേടാനും അല്ലെങ്കിൽ ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുക വഴി മോചനം നേടാനും ഭരതമഹാരാജാവിന്റെ കർമ്മങ്ങളെ ശ്ലാഘിക്കുകയും കീർത്തിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രം അവൻ ഇച്ഛിക്കുന്നത് എന്തും നേടാൻ കഴിയും. ഈ വിധത്തിൽ ഒരുവനെ അവന്റെ ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ ഇച്ഛകളും സഫലമാക്കാൻ സാധിക്കും. അക്കാര്യങ്ങൾക്ക് വേണ്ടി അവൻ മറ്റാരോടും ആവശ്യപ്പെടേണ്ടതില്ല. കാരണം ഭരതമഹാരാജാവിന്റെ ജീവിതം പഠിക്കുന്നത് കൊണ്ട് മാത്രം അവന് അഭിലഷണീയങ്ങളായ എല്ലാ കാര്യങ്ങളും നേടാൻ സാധിക്കും. എന്താണ് ഇതൊന്നും ഒരിക്കലും വെറുതെ പഠിക്കുന്നതല്ല അല്ലെ. പലരും പറയും ഇതൊക്കെ പഠിച്ചിട്ട് എന്താ വേണ്ടേ? ഭരതമഹാരാജാവിന്റെ മാനിന്റെ അല്ലെ ജഡഭരതന്റെ ഇതൊന്നും പഠിച്ചിട്ട് നമുക്ക് ആവശ്യമില്ല, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല അല്ല. പലരും ചിന്തിക്കുന്നത് അങ്ങനെയാണ് അല്ലെ. എന്നാൽ അങ്ങനെയല്ല. ഇതിന്റെ ഫലശ്രുതിയിൽ പറയും ഇതം ഭാഗവത സഭാചിതാവതാദ ഗുണകർമ്മണോ രാജർഷേ ഭരതസ്യാനുചരിതം സ്വസ്തയനമായുഷ്യം ധന്യം യശസ്യം സ്വർഗാപവർഗ്യം വാനുസൃണോദാഖ്യാസ്യതാഭിനന്ദതി ച സർവ ഏവാശിഷ ആത്മന ശാസ്തേ ന കാഞ്ചന പരദൈതി. അപ്പൊ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഭൗതികമായിട്ടുള്ളതായാലോ ആധ്യാത്മികമായിട്ടുള്ളതായാലോ എല്ലാം സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നു. ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമാകുന്നു. അതൊക്കെ നേടാനായിട്ട് സാധിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും അത് ഭൗതികമായാലും ആധ്യാത്മികമായതും നേടാൻ സാധിക്കുന്നു. ഈ ഭരതമഹാരാജാവിന്റെ ചരിതങ്ങള് പഠിക്കുകയോ കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്ന് ഫലശ്രുതിയിൽ പറയും. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धु च पतितानां पावनेभ्यो वैष्णवेभ्यो अनन्तकोटि वैष्णव श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। ഇനി അടുത്ത അധ്യായം 15 പ്രിയവ്രത രാജാവിന്റെ പിൻഗാമികളുടെ മഹത്വങ്ങളെ കുറിച്ച് പറയുന്നതാണ്. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം.